കേരളത്തിൽ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്ത് ABVP. സംസ്ഥാന സെക്രട്ടേറിയറ്റിന് നേരെയുണ്ടായ ഗുണ്ടാക്രമണത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി നാളെ ABVP വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തു. സംസ്ഥാന സർക്കാർ PM ശ്രീ പദ്ധതിയെ ഒപ്പുവയ്ക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപകമായി ABVP നടത്തുന്ന സമരങ്ങളെ പാർട്ടി ഗുണ്ടകളെ ഉപയോഗിച്ച് അടിച്ചമർത്താനാണ് പൊതുവിദ്യാഭ്യാസ മന്ത്രി V. ശിവൻകുട്ടി ശ്രമിക്കുന്നത്. ഇതിന് ഉദാഹരണമാണ് ഇന്നലെ രാത്രി തിരുവനന്തപുരം തമ്പാനൂരിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിന് നേരെ ഉണ്ടായ ആക്രമണമെന്നും സംഘടന പ്രസ്താവനയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. 50ഓളം വരുന്ന പാർട്ടി ഗുണ്ടകൾ പോലീസിന് മുന്നിൽ വെച്ചാണ് അതിക്രൂരമായ അക്രമം അഴിച്ചുവിട്ടത്. ആക്രമണത്തിൽ പ്രതികളായ ഗുണ്ടകളെ അറസ്റ്റ് ചെയ്യാതെ സംരക്ഷിക്കുകയാണ് ഇപ്പോഴും കേരള പോലീസ്. ഇതിൽ പ്രതിഷേധിച്ചും സംസ്ഥാനത്തുടനീളം ABVP സമരങ്ങൾക്കെതിരെ നടത്തുന്ന പോലീസ് അതിക്രമങ്ങളും പ്രതിഷേധിച്ചാണ് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നതെന്നാണ് നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. കേരളത്തിലെ സാധാരണക്കാരായ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ആനുകൂല്യങ്ങൾ ലഭിക്കാനുമായി സാധിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയായ PM ശ്രീ പദ്ധതിയിൽ ഒപ്പുവയ്ക്കുന്നതുവരെ ABVP സമരം തുടരുമെന്നും പ്രസ്താവന അറിയിച്ചിട്ടുണ്ട്.